നമസ്കാരം. കാട്ടാന ഇറങ്ങി എന്ന വിവരം അറിഞ്ഞ് ഞായറാഴ്ച പുലർച്ചെ തിരച്ചിലിന് ഇറങ്ങിയതായിരുന്നു പെരുങ്കരയിലെ നാട്ടുകാർ. ആ സമയത്താണ് ജിനിയുടെ കരച്ചിൽ കേട്ടത്. ഇതുവരെ ആന ഇറങ്ങാത്ത പ്രദേശം, എന്നെ നോക്കണ്ട, എങ്ങനെയെങ്കിലും ചേട്ടായിയെ രക്ഷിക്ക എന്നായിരുന്നു മൺപാതയ്ക്കരികിൽ അർദ്ധബോധാവസ്ഥയിൽ കിടന്ന ജിനി നാട്ടുകാരോട് വിളിച്ചു പറഞ്ഞത്. അപ്പോഴാണ് മൺപാതയിൽ നിന്ന് 20 മീറ്ററോളം അകലെ ജസ്റ്റിൻ ചലനമറ്റ് കിടക്കുന്നത് കണ്ടത്. തേക്കിൻ തോട്ടത്തിലേക്ക് തെറിച്ചു വീണ ജസ്റ്റിനെ വീണ്ടും ആന കുത്തിയതായി കരുതുന്നു. ഇവിടെ രക്തം തളം കെട്ടിക്കിടന്നിരുന്നു. തേക്കിൻ തൈകൾ മറിഞ്ഞു വീണ നിലയിലും. സമയം രാവിലെ 6:30 കഴിഞ്ഞിട്ടുണ്ടാകും. വെളിച്ചം വീണ് തുടങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. നാട്ടുകാർ ഇടവഴികൾ നോക്കി വരികയായിരുന്നു. പെട്ടെന്നാണ് ദൂരെ ബൈക്ക് തകർന്നു കിടക്കുന്നത് കണ്ടത്. ജസ്റ്റിൻ ഉപയോഗിച്ചിരുന്ന ബൈക്കാണത്. ഓടിയെത്തിയപ്പോൾ തന്നെ 2-3 മീറ്റർ അകലെ പാറയോട് ചേർന്ന് ചിരിഞ്ഞു കിടക്കുന്ന ജിനിയെയാണ് നാട്ടുകാർ കണ്ടത്. അടുത്ത് ജസ്റ്റിൻ ഉണ്ടായിരുന്നില്ല. തേക്കിൻ തൈകൾ നട്ട് ചെറിയ ഇറക്കമുള്ള പറമ്പാണ്. ജിനിയുടെ കരച്ചിൽ ജസ്റ്റിൻ അടുത്തേക്ക് നാട്ടുകാരെ എത്തിച്ചു. അപ്പോഴേക്കും ബൈക്കിൽ പോയിരുന്നു. കാട്ടാന ആക്രമണത്തിൽ ജസ്റ്റിൻ അതിഭീകരമായി പരിക്കേറ്റ അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. ചെറിയ അനക്കം മാത്രമാണ് ഉണ്ടായിരുന്നത്. ജസ്റ്റിൻ്റെ ദേഹമാകെ ചെളി പുരണ്ടിരിക്കുന്നു. വലതു കവിളിൽ ചതഞ്ഞു കളഞ്ഞതുപോലുള്ള മുറിവ്, നെഞ്ചിന് താഴെ ഇരുവശവും കുത്തിക്കീറിയ നിലയിൽ കഴുത്തിനും മുറിവ്. 8:30 കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജസ്റ്റിൻ മരിച്ചിരുന്നു. സാധാരണ നില കൈവരിച്ച ജിനി അപ്പോഴും ജസ്റ്റിനെ തിരഞ്ഞു. മറ്റൊരു ആശുപത്രിയിലുണ്ട് എന്നാണ് കൂടെയുള്ളവർ പറഞ്ഞത്. അത് വിശ്വസിച്ച് അവർ അവിടെ കിടന്നു. 6 മാസം മുൻപാണ് ജസ്റ്റിനും കുടുംബവും മേലെ പെരുങ്കരയിലെ വീട്ടിലേക്ക് താമസം മാറിയത്. കോവിഡ് ആയതിനാൽ തന്നെ കുട്ടികളെ പള്ളിയിൽ കൊണ്ടുപോകാൻ വിലക്കുണ്ടായിരുന്നു. അതിനാൽ മക്കളെ തൊട്ടടുത്ത വീട്ടിൽ ഏൽപ്പിച്ചാണ് പോയത്. അതുകൊണ്ടാണ് ആ കുഞ്ഞുങ്ങൾ രക്ഷപ്പെട്ടത്. പെരുങ്കരയിൽ ആന ഇറങ്ങിയ വിവരം സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ മൊബൈൽ നോക്കാത്തതിനാൽ തന്നെ വിവരം ജസ്റ്റിൻ അറിഞ്ഞില്ല. ഇതാണ് ദുരന്തമായി മാറിയത്. സാധാരണ ജനവാസ കേന്ദ്രത്തിൽ ഇറങ്ങി കൃഷി നശിപ്പിച്ചിരുന്ന കാട്ടാനകൾ മനുഷ്യജീവനും എടുക്കാൻ തുടങ്ങിയതോടുകൂടി കണ്ണൂരിലെ മലയോര കർഷകർ ഭീതിയിലാണ്. കർണാടക വനത്തിൽ നിന്നും ഇറങ്ങിയ ഒറ്റയാനാണ് ഇരിട്ടി വള്ളിത്തോട് പെരിങ്കരിയിൽ ജസ്റ്റിന്റെ ജീവനെടുത്തത്. ഞായറാഴ്ച പുലർച്ചെ പള്ളിയിലേക്ക് ബുള്ളറ്റിൽ പോകുമ്പോഴായിരുന്നു അപകടം. അബദ്ധവശാൽ ഇവർ സഞ്ചരിക്കുകയായിരുന്ന ബുള്ളറ്റ് കാട്ടാനയുടെ മുൻപിൽ പെടുകയായിരുന്നു. ജസ്റ്റിനെ കുത്തിയും ചവിട്ടിയുമാണ് കാട്ടാന കൊന്നത്. കാട്ടാന ഇറങ്ങിയത് കൊണ്ട് തന്നെ നാശനഷ്ടങ്ങൾ ഉണ്ടാകുമെന്ന് നാട്ടുകാർ തിരിച്ചറിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പുലർച്ചെ ഇവർ പരിശോധനയ്ക്ക് എത്തിയത്. അപ്പോഴാണ് ജസ്റ്റിനുണ്ടായ ദുരന്തം അവർ തിരിച്ചറിഞ്ഞത്.